ആരോഗ്യ സുരക്ഷിതമായ ഒരു സാമൂഹികതയുടെ അനിവാര്യതയെപ്പറ്റിയുള്ള വാഗ്ധോരണികളും ബോധവൽക്കരണവും തുടരുന്നുണ്ടെങ്കിലും മലയാളി അതിനെയെല്ലാം ബോധപൂർവം അവഗണിക്കുന്ന കാഴ്ചയാണ് ഇന്ന് പലയിടത്തും ദൃശ്യമാകുന്നത്. സുരക്ഷിതവും സുഭക്ഷിതവുമായ ഭക്ഷ്യവിഭവങ്ങൾ ജൈവ കാർഷിക മുറകളിലൂടെ ഉൽപ്പാദിപ്പിക്കുകയും അതിലധികം വരുന്നവ മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുന്നത് ഇന്നത്തെ കാലത്തിൻ്റെ നീതിയാണ്. അത് തിരിച്ചറിഞ്ഞ് ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ ഒരു വേറിട്ട വ്യക്തിത്വമാണ് തൃശൂർ ജില്ലയിലെ അന്തിക്കാട് പഴുവിൽ അബ്ദുൽ അസീസ് എന്ന ഈ പ്രവാസി മലയാളി. ഒട്ടേറെ ദേശവിദേശങ്ങളിൽ എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ചു പോന്ന അബ്ദുൽ അസീസ് 2005 സ്വന്തം മണ്ണിലേക്ക് മടങ്ങിയെത്തി. കഴിഞ്ഞ 40 പ്രവാസിയാണ്. അപ്പോൾ 55 മുതൽ 65 എനിക്ക് ഏതാണ്ട് 8 സ്ഥിരമായിട്ട് കഴിക്കണം. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, പോസ്റ്റ്രേറ്റ്, ഹാർട്ട് ബ്ലോക്ക്, ഇതിനെല്ലാം കൂടിയിട്ട് 8 എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 65 8 സ്ഥിരമായി കഴിക്കണം. അപ്പോൾ എങ്ങനെ ഈ മരുന്നില്ലാതെ കണ്ട് കഴിക്കാം, എങ്ങനെ ജീവിക്കുക എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ചപ്പോഴാണ് ഓർഗാനിക് നല്ല ഭക്ഷണ രീതിയിൽ വന്നുകഴിഞ്ഞാൽ എൻ്റെ ഡോക്ടർ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടി ചിലപ്പോൾ മരുന്ന് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതിൽ ഞാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഈ പച്ചക്കറി നമ്മൾ വിഷമടിക്കാത്ത അല്ലെങ്കിൽ ഓർഗാനിക് അല്ലാത്ത പച്ചക്കറി നമുക്ക് കിട്ടാനുള്ളത്, ഓർഗാനിക്കായിട്ട് കിട്ടാനുള്ള പച്ചക്കറിയൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ സ്ഥലമൊക്കെ എൻ്റെ കയ്യിൽ നേരത്തെ ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു സംഭവമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെ അലട്ടുകയും അതിനായി ധാരാളം ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുകയും ചെയ്തു പോന്ന അസീസ് ശുദ്ധമായ ഭക്ഷ്യവിഭവങ്ങൾ കഴിച്ച് എന്തുകൊണ്ട് മരുന്നുകൾ നിയന്ത്രിച്ചുകൂടാ എന്നതിനെപ്പറ്റി ചിന്തിച്ചു. രാസവളമിടാത്ത, രാസ കീടനാശിനി ഉപയോഗിക്കാത്ത പച്ചക്കറി ഇനങ്ങൾ എവിടെ നിന്ന് ലഭ്യമാകും എന്നതിനെപ്പറ്റിയായിരുന്നു അന്വേഷണം. സ്വന്തം ജില്ലയിൽ നിന്നും അത് ലഭ്യമാവില്ല എന്ന് മനസ്സിലാക്കിയ ഈ പ്രവാസി എഞ്ചിനീയർ സ്വന്തം കൃഷിയിടത്തിലേക്ക് തന്നെ ഇറങ്ങി. ജൈവ കാർഷിക മുറയിലൂടെ ആവശ്യം വേണ്ട പച്ചക്കറികൾ പരിപാലിച്ച് വളർത്തിയെടുത്തു. 55 to 65 എനിക്ക് എൻ്റെ മരുന്നുകളൊക്കെ കുറച്ച് വന്നു. ഇപ്പോൾ 75 നിൽക്കുമ്പോൾ കഴിഞ്ഞ 10 യാതൊരു മരുന്നുമില്ല. അതൊരു നല്ലൊരു അറിവാണ്, തിരിച്ചറിവാണ്. ഓർഗാനിക്കായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് എല്ലാ അസുഖങ്ങളും ഉണ്ടാകുന്നത്. 98% അസുഖങ്ങളും നമ്മുടെ ഭക്ഷണമാണ്. അപ്പോൾ ഭക്ഷണത്തിൽ നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് മരുന്നുകളോ ആസ്പത്രിയോ അല്ലെങ്കിൽ ഡോക്ടർ, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഇപ്പോൾ 10 അപ്പോൾ അതൊരു വലിയൊരു തിരിച്ചറിവാണ്. അത് അത് നമുക്ക് മറ്റുള്ളവർക്ക് കൂടി എത്തിക്കുക എന്നുള്ള ഒരു ഇതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രയധികം പൈസ മുടക്കി എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. സുരക്ഷിതമായ സ്വന്തം ഭക്ഷ്യക്രമങ്ങൾ സ്വീകരിച്ചതോടെ മരുന്നുകൾ ഒന്നൊന്നായി അകറ്റി സിരകളും കോശങ്ങളും ഊർജ്ജസ്വലമായി. അസീസിൻ്റെ ഉറച്ച കാൽവയ്പ്പുകൾ അന്തിക്കാട്ടെ മണ്ണ് ആഹ്ലാദത്തോടെ സ്വീകരിച്ചു. അസീസ് തൻ്റെ കാർഷിക മനസ്സ് മണ്ണിനും അടിയറവെച്ചു. ഇന്ന് പച്ചക്കറിയും പാലും മുട്ടയും തവിളുകളയാത്ത അരിയുമടക്കം ഒരു മനുഷ്യ ജീവിതത്തിലെ ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങളെല്ലാം ഈ കർഷകന് സ്വന്തം. അപ്പോൾ നമ്മൾക്ക് ഈ ജീവിതശൈലി രോഗങ്ങൾ വരുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണ രീതികളുണ്ടാവുന്നതാണ്. പിന്നെ വ്യായാമക്രമം ഉണ്ടാവാം, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണം തന്നെയാണ്. ആ ഭക്ഷണക്രമം ശരിയാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ മരുന്നുകൾ എനിക്ക് കുറയ്ക്കാൻ പറ്റി. ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ 10 മരുന്നുകളൊന്നും തന്നെ ഇല്ല 75 നിന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി പ്രയോജനപ്പെട്ടെ എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ കൃഷിയിലേക്ക് വ്യാപകമായിട്ട് വരികയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ എറണാകുളത്ത് കൊണ്ട് വിൽക്കാനൊക്കെ
വളരെ നല്ലൊരു ഷോറൂം തുടങ്ങി അവിടെ വ്യാപകമായിട്ടിപ്പോൾ കൃഷി ചെയ്ത് വ്യാപകമായിട്ടിപ്പോൾ അവിടെ അവൈലബിളാണ് നമ്മുടെ ഓർഗാനിക് അസീസിയ ഓർഗാനിക് വേൾഡിൽ. അപ്പോൾ അത് കഴിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അത് പല അസുഖങ്ങൾക്കും ഭേദമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു സന്തോഷമാണ് ശരിക്കും ഇതിനെ ഇതിൽ പിടിച്ചു നിർത്തിയേക്കണം. ജൈവ കാർഷിക രീതിയിലൂടെ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾ വീട്ടിലെ ഉപയോഗത്തിന് ശേഷം വന്നവയുടെ അളവ് കൂടവേ അത് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്രദമാക്കുന്നതിനായി കൊച്ചിയിലെ പാടിവട്ടത്തുള്ള സ്വന്തം സ്ഥലത്തിൽ അസീസിയ ഓർഗാനിക് ഫാം ഔട്ട്ലെറ്റ് എന്ന ആധുനിക സംവിധാനത്തോടു കൂടിയ ഒരു വിപണന കേന്ദ്രവും ആരംഭിച്ചു. ശുദ്ധമായ ജൈവ പച്ചക്കറി എങ്ങനെ ഉപഭോക്താക്കൾ തിരിച്ചറിയും എന്നൊരാശങ്കയും ഈ കർഷകനുണ്ടായിരുന്നു. പക്ഷേ രുചിയിലൂടെ താല്പര്യം കണ്ടെത്തി വന്ന ആവശ്യക്കാർക്ക് കൂടുതൽ പച്ചക്കറികൾ ലഭ്യമാക്കാൻ തന്നെ അസീസ് തീരുമാനിച്ചു. പിന്നീട് ഒരു കാർഷിക ചരിത്രത്തിൻ്റെ നേർക്കാഴ്ചയാണ് അസീസിൻ്റെ പുരയിടങ്ങളിൽ കണ്ടത്. 36 ഏക്കറിലായി 22 തരം പച്ചക്കറി ഇനങ്ങളാണ് ഇന്ന് വിളയുന്നത്. എല്ലാ ദിവസവും വിളവെടുക്കത്തക്ക രീതിയിലുള്ള കൃഷി സമ്പ്രദായമാണ് ഇവിടെ നടക്കുന്നത്. കൃഷിയിലേക്ക് വന്നപ്പോൾ തന്നെ ആദ്യം നമ്മൾ ചെയ്തത് ഡയറി ഫാമാണ്. പശുവും പശുവിൻ്റെ ചാണകവും അതുപോലെ മൂത്രം ഇതൊന്നും ഇല്ലാതെ നമുക്ക് ജൈവകൃഷി ചെയ്യാൻ പറ്റത്തില്ല. ജൈവകൃഷിക്ക് ആദ്യം വേണ്ടത് പശുക്കളാണ്. അപ്പോൾ അത് ഞങ്ങൾ ആദ്യമേ തുടങ്ങിയത് പശു ഫാമാണ്, ഈ ഡയറി ഫാം. ആദ്യം 20 പശുക്കളുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് 10-30 പശുക്കളുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ കോഴി, കോഴിയുടെ കാഷ്ടം ഉപയോഗിക്കുന്നത് നമ്മൾ ജൈവകൃഷിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ കോഴികളുണ്ട്, പഴത്തിലെ കോഴിയുണ്ട്. പശുവാണെങ്കിൽ തന്നെ HF, ജേഴ്സി അങ്ങനത്തെ പശുക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ പാല് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കടലിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ല പശുവിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഫാനും ഷവറും എല്ലാം, ഓട്ടോമാറ്റിക് സിസ്റ്റം, ഡ്രിങ്കിങ് വാട്ടർ സിസ്റ്റം. പശുവിൻ്റെ പുല്ല് നമ്മളിവിടെ ഫോഡർ കൃഷിയിട്ട് ചാണകം ഉപയോഗിച്ചാണ് നമ്മൾ ഈ കൃഷി മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ അതില്ലാതെ നമുക്ക് ജൈവകൃഷി ചെയ്യാനേ പറ്റില്ല. നമ്മൾ കെമിക്കൽ ആഹാരങ്ങളൊന്നും കൊടുക്കുന്നില്ല ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഇവിടെ തന്നെ. അപ്പോൾ പശു ഇതിൽ നിന്നുണ്ടാകുന്ന അതായത് നെല്ല്, നെല്ലിൻ്റെ വൈക്കോല്, വൈക്കോല് വേണ്ട നമുക്ക് മരുന്നടിക്കാത്ത വൈക്കോൽ വേണം. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നു, നെൽകൃഷി, അതിൽ നിന്ന് വൈക്കോലിട്ടുന്നു. അതുപോലെ പുല്ലുണ്ട്, ആ പുല്ല് വെച്ച് കൃഷി പശുവിന് കൊടുക്കുന്നു. പശു നമുക്ക് ചാണകം തരുന്നു, ചാണകം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നു. അങ്ങനെയാണ് ഇത് നടക്കുന്നത്. ഹൈടെക് കാർഷിക രീതികൾ ഇന്ന് സ്ഥാനം പിടിച്ചെങ്കിലും പരമ്പരാഗത കാർഷിക രീതികളെ കൈവിടാൻ ഈ കർഷകൻ തയ്യാറായില്ല. അതിനാൽ മണ്ണിൽ പൊന്നു വിളയിക്കാൻ പ്രാപ്തമാകുന്ന പശു അധിഷ്ഠിത കൃഷി രീതി തന്നെ സ്വീകരിച്ചു. ഇന്ന് HF, ജേഴ്സി എന്നീ ഇനങ്ങളിൽ പെടുന്ന 28 പശുക്കളാണ് അസീസിന്റെ തൊഴുത്തിലുള്ളത്. ശാസ്ത്രീയ രീതിയിൽ നിർമ്മിച്ച തൊഴുത്തിൽ പശുക്കളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്നു. റബ്ബർ മാറ്റും ഫാനുകളും വെളിച്ച സംവിധാനങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. ധാന്യപ്പൊടികളും കാലിത്തീറ്റയും പിണ്ണാക്കുമൊക്കെ അടങ്ങുന്നതാണ് പ്രധാന ആഹാരം. ജൈവ രീതിയിൽ കൃഷി ചെയ്തെടുത്ത തീറ്റപ്പുല്ലും വൈക്കോലും മാത്രമാണ് മറ്റാഹാരം. ഇനി നമുക്ക് വരേണ്ടത് മലയാളത്തിൻ്റെ കാർഷിക സുരക്ഷ പൈതൃക വഴിയിലൂടെ സംരക്ഷിക്കാൻ ഒരുങ്ങുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത അബ്ദുൽ അസീസ് എന്ന ഈ കാർഷിക സംരക്ഷകന്റെ സംയോജിത കാർഷിക വഴിയിലേക്കാണ്. സംസ്ഥാന കാർഷിക വകുപ്പ് വികസിപ്പിച്ചെടുത്ത ഉമ എന്ന ഇനം നെല്ലാണ് വിളയിപ്പിച്ചെടുക്കുന്നത്. നൂറ്റി 120 ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന ഈ നെല്ലിനം
പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്ത് വിജയത്തിലെത്തിക്കാനും അസീസിന് കഴിഞ്ഞു. ഉമ എന്ന പോഷക സമൃദ്ധമായ നെല്ലിനത്തെ ജൈവരീതിയിൽ കൃഷി ചെയ്ത് തവിട് കളയാതെയുള്ള അരി തയ്യാറാക്കി ഓർഗാനിക് സൂപ്പർ മാർക്കറ്റ് വഴി വിപണിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾ ലാഭം നഷ്ടം നോക്കിയിട്ടാണ് ഭക്ഷണം. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാമെന്നല്ലേ. അതേപോലെ തന്നെ എനിക്ക് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്, അത് ചെയ്യുക. അത് ലാഭം ഉണ്ടാവും നഷ്ടമാവുമെന്ന് നോക്കാറില്ല. അതുപോലത്തെ ഒരു പാഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതലും കൃഷി കൃഷിൻ്റെ പാഷനായിട്ട് കാണുന്ന ആളാണ്. അതുകൊണ്ട് ലാഭം നോക്കി ബിസിനസ്സായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കാറുമില്ല. വെർമി കമ്പോസ്റ്റ് വള നിർമ്മാണത്തിലും അബ്ദുലസീസിൻ്റെ ഒരു വ്യതിരിക്തമായ കയ്യൊപ്പുണ്ട്. ഗോശാലയിൽ നിന്നും പുറത്തേക്കെത്തിക്കുന്ന ചാണകവും മൂത്രവും പച്ചിലകളും പച്ചക്കറി അവശിഷ്ടങ്ങളുമൊക്കെ ചേർത്ത് 180 ദിവസത്തെ കാലയളവിൽ അടുക്കുകളായിട്ട് തയ്യാറാക്കുന്ന വെർമി കമ്പോസ്റ്റ് വളവും അതിൽ നിന്നുള്ള വെർമി വാഷും ഈ കൃഷിയിടത്തിൽ ഫലപുഷ്ടിയേറ്റുന്നു. ഇവിടെ ഈ കർഷകന്റെ നിരീക്ഷണത്തെ സമ്മതിക്കേണ്ടതുണ്ട്. കാരണം രാസവളപ്രയോഗം മണ്ണിൻ്റെ ഘടനയെ ഓരോ വർഷവും നശിപ്പിക്കുമ്പോൾ ഈ ജൈവ വളപ്രയോഗം മണ്ണിലെ സൂക്ഷ്മഘടകങ്ങളുടെ എണ്ണത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രാസവളപ്രയോഗത്താൽ ഒരു തവണത്തെ കൃഷിക്ക് വേണ്ട ഉത്തേജനം ലഭിക്കുമെങ്കിലും അടുത്ത തവണയ്ക്കായി ഇരട്ടി വളം പ്രയോഗിക്കേണ്ടി വരുന്നു. എന്നാൽ ജൈവ വളപ്രയോഗം ഓരോ തവണയും വളരെ കുറവ് മതി എന്നത് കർഷകന്റെ കൃഷി ചെലവ് ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല മണ്ണിലെ പോഷകഘടന നിലനിർത്തി വിളകളെ കാക്കാനും കഴിയുന്നു. മണ്ണൊരുക്കിയതിന് ശേഷം അതിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യുന്നതിന് കക്കാപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാർബണിൻ്റെ കണ്ടൻറ്റ് മണ്ണിൽ ഉണ്ടാകണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ തന്നെ ഇവിടെ പൊടിച്ച് ആ കക്കാപ്പൊടി മണ്ണിൽ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ പി എച്ച് കൃത്യമായി ഒരു 6 മാസത്തോളം വേരിയേഷനിലില്ലാതെ ഏറ്റക്കുറച്ചിലില്ലാതെ നിൽക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അത് നമ്മൾ കേരളത്തിൽ മൊത്തം പ്രചരിപ്പിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്ത് ജൈവ വളങ്ങൾ നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ടാക്കുന്ന സ്ലറി ഉൾപ്പെടെ, ഡയറി ഫാമിൽ നിന്ന് വരുന്ന സ്ലറി ഉൾപ്പെടെ, കോഴി ഫാമിൽ നിന്ന് വരുന്ന കോഴിവളം ഉൾപ്പെടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ വാരങ്ങളിൽ ഈ തടങ്ങളിൽ നിക്ഷേപിക്കുകയും ഏകദേശം ഒരു 1 മീറ്ററോളം വരുന്ന തടങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ഈ വളം നിക്ഷേപിച്ച് അതിൽ മൈക്രോ ഇറിഗേഷൻ സൂക്ഷ്മ ജലസേചന സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ പുറത്ത് മൾച്ചിങ് ഉൾപ്പെടെ ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ ആധുനിക രീതിയിൽ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ പാരമ്പര്യ രീതിയിലുള്ള ജൈവ കൃഷിക്കൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കൃഷി രീതിയാണ് അസീസിയ അവലംബിക്കുന്നത്. വളരെ വിജയകരമായതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കളകളെ നിയന്ത്രിക്കുന്നതിന്, ഉൽപ്പാദനം കൂട്ടുന്നതിന്, കുറച്ച് വെള്ളം കൊണ്ട് കൂടുതൽ ഈൽഡ് കിട്ടുന്നതിനൊക്കെയുള്ള സംവിധാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ആധുനിക സാങ്കേതിക സംവിധാനത്തിലുള്ള പോളി ഹൗസ് കൃഷിയെയും അസീസ് കൈവിട്ടില്ല. രോഗപ്രതിരോധ ശേഷിയുള്ള വിവിധ പച്ചക്കറി ഇനങ്ങൾ ഈ പോളി ഹൗസ് സംവിധാനത്തിൽ വളരുന്നു. ഓരോ വിളവെടുപ്പിന് ശേഷവും വ്യത്യസ്തമായ പച്ചക്കറി ഇനങ്ങളാണ് പോളി ഹൗസിൻ്റെ തണൽ വെളിച്ചത്തിൽ വളർന്ന് പുഷ്പിച്ച് കായിടുക. മഴമറയിലുമുണ്ട് അസീസിന്റെ കാർഷിക സ്പർശം. പച്ചക്കറി അടക്കമുള്ള വിളകളുടെ തൈകളും അസീസ് ഇവിടെ തയ്യാറാക്കുന്നു. ട്രേകളിൽ വിത്തുപാകി മുളപ്പിച്ച തൈകൾ നിശ്ചിത കാലയളവ് കഴിഞ്ഞ ശേഷമാണ് കൃഷിയിടത്തിൽ നടുക. കൃഷിയിടങ്ങളുടെ പല ഭാഗത്തുമായി കുളങ്ങളും നിർമ്മിച്ചിരിക്കുന്നു. ജലസേചനത്തിനാണ് മുൻഗണന, ഒപ്പം മീൻ വളർത്തലും നടക്കുന്നു. 500 നാടൻ കോഴികളെയാണ് അസീസ് ഇവിടെ വളർത്തുന്നത്. നല്ല ഇറച്ചിക്കും നല്ല മുട്ടയ്ക്കും പ്രയോജനപ്പെടുത്തുക എന്നത് മാത്രമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എൻ്റെ തുടക്കം, ഞാനൊരു ഇലക്ട്രോണിക് എഞ്ചിനീയറായിട്ട് ട്രിവാൻഡ്രം കോളേജിൽ നിന്ന് 1970 പാസ്സായി. എന്നിട്ട് ഞാൻ 55 കൊല്ലം ഖത്തർ പെട്രോളിയം കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്തു. അതിനുശേഷം
ഇപ്പോൾ 75 വയസ്സ് ആയി, 20 കൊല്ലമായിട്ട് അവിടെ ഒരു ബിസിനസ്സുകാരനാണ്. പക്ഷെ ലാസ്റ്റ് 5-10 കൊല്ലം കൊണ്ട് ഞാൻ ഈ ഓർഗാനിക്കില് കൂടിയും വന്നു. അപ്പോൾ ഈ ഞാൻ എഞ്ചിനീയറായിട്ട് നിന്നിട്ടപ്പോഴോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനായിട്ടോ എനിക്ക് അവാർഡൊന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ കൃഷിയിൽ വന്നപ്പോൾ എനിക്ക് ഒരുപാട് അവാർഡ് കിട്ടി. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് അത് എന്നെ റെക്കഗ്നൈസ് ചെയ്ത് കൃഷിയിലാണ്. അതുകൊണ്ട് കൃഷിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ജൈവ കൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ നിരവധി പുരസ്കാരങ്ങളും അസീസിനെ തേടിയെത്തുകയുണ്ടായി. കാർഷിക വിനോദസഞ്ചാര മേഖലയിലേക്കും അസീസ് എന്ന ഈ സംരംഭകൻ തൻ്റെ കൃഷി ജാലകം തുറന്നിടുന്നു. കേരളത്തിൻ്റെ സ്വന്തവും സ്വത്തവുമായ കാർഷിക വിളകളെ കണ്ടറിഞ്ഞ് പരിചയപ്പെട്ട് അവരുടെ സാന്നിധ്യത്തിൽ വിശ്രമിച്ചുള്ള മടക്കയാത്ര, അതാണ് ഈ പ്രവാസി കാർഷിക സംരംഭകന്റെ ലക്ഷ്യം. കുടുംബത്തോടെ വരുന്നവരുടെ ഉല്ലാസം, പാർപ്പിട സൗകര്യം, ജൈവ പച്ചക്കറികളും മറ്റും ഇഷ്ടമായ രീതിയിൽ ശേഖരിച്ചുള്ള പാചകം, ഇഷ്ടപ്പെട്ടവർക്ക് സമ്മാനമായി ജൈവ പച്ചക്കറികൾ ഇവിടെ നിന്നും കൊണ്ടുപോവുക തുടങ്ങിയവ ഇതിൻ്റെ ഭാഗമാകുന്നു. ഞാൻ സാധാരണ പറയാറുണ്ട്, നമുക്കൊരു ബെൻസ് വണ്ടി വേണം എന്ന് പറഞ്ഞാൽ ഒരു ഫോൺ കോളിൻ്റെ കാര്യമുള്ളൂ, അവർ വീട്ടിൽ കൊണ്ടുതരും വണ്ടി. ആ സമയത്ത് 1 കിലോ പച്ചക്കറി വിഷമില്ലാതെ കൊണ്ടുതരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പറ്റില്ല. ചുരുങ്ങിയത് 2 മാസങ്ങളും കഴിയാണ്ട് വിഷമില്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും അമൂല്യമായിക്കൊണ്ടിരിക്കുകയാണ് വിഷമില്ലാത്ത പച്ചക്കറി. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റിയല്ലോ നമ്മുടെ അടുത്തുണ്ടെന്ന് വെച്ചാൽ അത് നമുക്ക് വലിയൊരു ഒരു സ്ട്രെങ്ത്തായിട്ടാണ് എനിക്ക് ഞാൻ കാണുന്നത്. കൃഷി വളരെ സ്ട്രെങ്ത്താണ്, ഫ്യൂച്ചർ കൃഷിക്കാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ തൃശ്ശൂർക്കാരൻ മലയാള കാർഷിക മേഖലയിൽ ഒരു വേറിട്ട വഴി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. കാരണം സ്വന്തം കാഴ്ചപ്പാടിലും പഠന നിരീക്ഷണത്തിലും അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് ജൈവ കൃഷിയെയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ കാർഷിക പൈതൃകത്തെ, അതിൽ അബ്ദുലസീസ് തൻ്റെ വ്യക്തിപ്രഭാവം കാഴ്ചവെക്കുമ്പോൾ ഇന്നത് സമാനതകളില്ലാത്തതായി മാറുന്നു. അതുതന്നെയാണ് ഈ കാർഷിക പർവം സമൂഹത്തിന് നൽകുന്ന സന്ദേശവും. കൃഷി ദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: ദി പ്രൊഡ്യൂസർ, കൃഷിദർശൻ, ദൂരദർശൻ കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം. 6950043. ഫോൺ: 0471273170. ഇമെയിൽ: ddkrishitvm@gmail.com. കൃഷിദർശൻ പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishitvm